വെൽക്കം ടു അനസ്ട്രിക് അക്കാഡമി കേരള പി എസ് സി സിവിൽ എഞ്ചിനീയറിംഗിലെ മെറ്റീരിയൽ എന്ന സബ്ജക്റ്റിൽ സ്റ്റോൺ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ വന്നിരിക്കുന്ന ഏതാനും ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും മാത്രമല്ല അതിനോടൊപ്പം തന്നെ വന്നിരിക്കുന്ന മറ്റ് ചോയ്സുകളുടെ എക്സ്പ്ലനേഷൻ കൂടി കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യുക Question number 1 Kerala Financial Corporation Department le Junior Technical Office post leku 2005 le vandha question aanu nokka the rocks which are formed due to cooling of magma at a considerable depth from the earth surface are called question ennu parayunnathu magma tanathurachittu bhoomikadile angeyattathu at a considerable depth il bhoomikadilayittu magma tanathurachu undavugayanengil athram paaragale endanu parayunnathu ennaanu chodyam चोईस नोक प्लूटोणिक रॉक्स सेकंड हाइपरबसा रॉक्स तेर्ड वोल्कानिक रॉक्स फोर्थ वन सेडिमेंटरी रॉक्स अब इन ओरों आदमी एंड नोक इग्निस रॉक्सी क्लासिफिकेशन वा प्लूटोणिक रॉक्स हाइपरबसा रॉक्स अब वोल्कानिक रॉक्स इग्निस रॉक्स रॉकि जियोलॉजिकल क्लासिफिकेशन वा इग्निस रॉक्स सेडिमेंटरी रॉक्स जियोलॉजिकल क्लासिफिकेशन वा अब ईर चोईस वन क्यों नोक आदमी इग्निस रॉक्स एंक इग्निस रॉक्स द रॉक्स विच आर फॉर्मड बै द कूलिंग ऑफ मैग्म मैग्म तणुतुचल पा नमुकूम इग्निस रॉक्स मैग्म मैग्म मोल्टन अलग पास्टी रॉकी मेटीरियल द्रव रूप अलग पेस्टी आईटे मोल्टन द्रावक रूप सा मोल्टन पर मोल्टन रूप मेटीरियल मैग्म आ मैग्म तणुतुचान इग्निस रॉक्स अल आदमी इग्निस रॉक्सी क्लासिफिकेशन आदमी वह प्लूटोणिक रॉक्स अब ए प्लूटोणिक रॉक्स द रॉक्स विच आर फॉर्मड ड्यू टू कूलिंग ऑफ मैग्म अट ए कंसिडरेबल डेप्थ फ्रॉम द अर्थ सरफेस अर्थ सरफेस मिल अट ए कंसिडरेबल डेप्थ भूमिकड़ेट मैग्म तणुतुचि नमक प्लूटोणिक रॉक्स अलग वरुद मत क्यों अूलिंग प्रोसेस वाले स्लो आ भूमिकड़ी अंगेटे अूलिंग प्रोसेस वाले स्लो आर प्लूटोणिक रॉक्स कॉमनली यूस्ड बिल्डिंग इंडस्ट्री ना बिल्डिंग इंडस्ट्री कॉमन यूस रॉक प्लूटोणिक रॉक्स ग्रानाइट इन एक्सापल नेक्स्ट नोक हाइपरबसा रॉक्स हाइपरबसा रॉक्स द रॉक्स आर फॉर्मड ड्यू टू कूलिंग ऑफ मैग्म अट रिलेटिवली शालो डेप्थ रिलेटिवली शालो डेप्थ टर्म श्रद्धि कारण ना प्लूटोणिक रॉक्स अट कंसिडरेबल डेप्थ एल्ला केसिलुम मैग्म तणुतुचा कूलिंग ऑफ मैग्म इवे व्यतस्तम अट कंसिडरेबल डेप्थ अब अट रिलेटिवली शालो डेप्थ अट रिलेटिवली शालो डेप्थ मैग्म तणुतुचि अतर रॉक हाइपरबसा रॉक्स नेक्स्ट वरुद अब इन कूलिंग प्रोसेस वाले क्यूकान क्यूकएं पर प्लूटोणिक रॉक्स अपेक्षित नोक इंटे कूलिंग प्रोसेस वाले क्यूकान अब डॉलराइट इन एक्सापल एक्सापल के श्रद्धि कम पल एक्साम एक्सापि चोच एक्सापि चोच्चे कैटगरी पेड़ रोकाना साधारण गति चोदे अत्र क्वस्टन वरुद नमुक नोक नेक्स्ट वरुद वोल्कानिक रॉक्स वोल्कानिक रॉक्स द रॉक्स आर फॉर्मड ड्यू टू द पोरिंग ऑफ मैग्म अट द अर्थ सरफेस अर्थ सरफेस मिल्ड मैग्म पोर्चि वरा अर्थ सरफेस मिल मैग्म तणुतुचि अतम रॉक वोल्कानिक रॉक्स इवे कूलिंग प्रोसेस वाले रैपिडा अभी मत रण अपेक्ष नोक प्लूटोणिक रॉक्स अब हाइपरबसा रॉक्स अपेक्ष नोक वोल्कानिक रॉक्सी कूलिंग प्रोसेस वाले रैपिड वेरी रैपिड स्पीडिलान बसाल्टि एक्सापल पल एक्साम बसाल्ट ऐटगरी पड़ने रॉक चोदी वोल्कानिक रॉक्सल बसाल्ट उड़ा इन इन चोईस वरुद मतलब सेडिमेंटरी रॉक्स सेडिमेंटरी रॉक्स नाम वेदरिंग एजेंट विंड रेन फ्लोइंग वाटर इवेलूडे रॉकी मेटीरियल ऐसी स्थल अड़ी कल क्रमेण अब रॉक रूप अगर रूपड़ा रॉक सेडिमेंटरी रॉक्स सेडिमेंटेशन प्रोसेस ऐसी प्री एक्सिस्टिंग रॉकी पड़ी वर अल्द वरुदा पार्टिकल और स्थल अड़ी कूड़ी अवे अब रॉक अब वर्ष दिवस वर्ष अलग युगमेंट इतर पाई मार्द
അപ്പോൾ അത്തരം പാറകളെയാണ് അത്തരം റോക്കുകളെയാണ് സെഡിമെന്ററി റോക്സ് എന്ന് പറയുന്നത്. സെഡിമെന്ററി റോക്കിന്റെ ക്ലാസിഫിക്കേഷൻ മറ്റൊന്നും ഈ ഒരു ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അതൊക്കെ വരുന്ന ക്വസ്റ്റ്യനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് അറ്റ് എ കൺസിഡറബിൾ ഡെപ്ത് ആയതുകൊണ്ട്, കൂളിംഗ് ഓഫ് മാഗ്മ എന്ന് പറഞ്ഞ ഇഗ്നിയസ് റോക്സ് ആണ്, അറ്റ് എ കൺസിഡറബിൾ ഡെപ്ത് ആയതുകൊണ്ട് ഇതിൻ്റെ ആൻസർ വരുന്നത് പ്ലൂട്ടോണിക് റോക്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് പി ഡബ്ല്യു ഡി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ 2006 ഡ്രാഫ്റ്റ്മെൻ ഗ്രേഡ് 2 പോസ്റ്റിലേക്ക് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കുക, റോക്സ് ഫോംഡ് ബൈ സോൾഡിഫിക്കേഷൻ ഓഫ് മോൾട്ടൺ റോക്ക് മെറ്റീരിയൽ. ഇത് നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആ ക്വസ്റ്റ്യൻ ഒന്ന് ജസ്റ്റ് മാറ്റി എന്നുള്ളൂ, വേറെ മാറ്റമൊന്നുമില്ല. അതിൽ തന്നെ വരുന്നതാണ്, പക്ഷേ സെയിം ക്വസ്റ്റ്യൻ അല്ല. സോൾഡിഫിക്കേഷൻ ഓഫ് മോൾട്ടൺ റോക്ക്. എന്താ സോൾഡിഫിക്കേഷൻ എന്ന് പറയുന്നത്? ഒരു ലിക്വിഡ് ആയിട്ടുള്ള വസ്തു അല്ലെങ്കിൽ ഒരു ദ്രവരൂപത്തിലുള്ള വസ്തു അതൊരു ഖര രൂപത്തിലേക്ക്, സോളിഡ് രൂപത്തിലേക്ക് മാറാം. ഒരു ഖര ദ്രവരൂപത്തിലുള്ള അല്ലെങ്കിൽ ലിക്വിഡ് ആയിട്ടുള്ള വസ്തു ഒരു ഖര രൂപത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സോളിഡ് രൂപത്തിലേക്ക് മാറുന്നതിനാണ് സോൾഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മോൾട്ടൺ എന്ന് പറയുന്ന ദ്രവരൂപത്തിലുള്ള വസ്തു അതൊരു ഖര രൂപത്തിലേക്ക് സോളിഡ് ആയിട്ട് മാറുന്ന പ്രോസസ്സിനെ അല്ലെങ്കിൽ ആ പ്രോസസ്സിൽ ഉണ്ടാകുന്ന റോക്കിനെ എന്താണ് പറയുക? നേരത്തെ ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാണ്. ഇനി ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാത്ത രണ്ട് റോക്കുകൾ എന്ന് പറയുന്നത് മെറ്റമോർഫിക് റോക്കും രണ്ടാമത് സ്ട്രാറ്റിഫൈഡ് റോക്കുമാണ്. ഇഗ്നിയസ് റോക്സ് പറഞ്ഞതാണ്, സെഡിമെന്ററി റോക്സും പറഞ്ഞതാണ്. എന്താണ് മെറ്റമോർഫിക് റോക്ക് എന്ന് നോക്കാം. മെറ്റമോർഫിക് റോക്ക് എന്ന് പറയുന്നത് റോക്സ് ആർ ഫോംഡ് ബൈ ദ ചേഞ്ച് ഇൻ ക്യാരക്ടർ ഓഫ് ദ പ്രീ എക്സിസ്റ്റിംഗ് റോക്ക് സച്ച് ആസ് ഇഗ്നിയസ് ആസ് വെൽ ആസ് സെഡിമെന്ററി. സെഡിമെന്ററി റോക്സ്, ഇഗ്നിയസ് റോക്സിനൊക്കെ എന്തെങ്കിലും അതിൻ്റെ ക്യാരക്ടറിൽ, സ്വഭാവത്തിൽ മാറ്റം വന്നിട്ട് ഉണ്ടാകുന്ന റോക്കാണ് മെറ്റമോർഫിക് റോക്ക്. എങ്ങനെയാണ് ഇതിൽ മാറ്റം വരുന്നത്? ഒന്നെങ്കിൽ റോക്സ് വെൻ ദ ആർ സബ്ജക്റ്റഡ് ടു ഗ്രേറ്റ് ഹീറ്റ്, ടെമ്പറേച്ചർ കൂടുക, ഹീറ്റ് ചൂട് കാരണം, അല്ലെങ്കിൽ പ്രഷർ കാരണം, അല്ലെങ്കിൽ ഹീറ്റ് കാരണം പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സെഡിമെന്ററി റോക്സിലും അതുപോലെ തന്നെ ഇഗ്നിയസ് റോക്സിലും മാറ്റം വരിക, അതിൻ്റെ ക്യാരക്ടറിൽ മാറ്റം വരിക, അങ്ങനെ മാറ്റം വന്ന് ഉണ്ടാകുന്ന റോക്കുകളാണ് എന്ത് പറയുന്നത്? മെറ്റമോർഫിസ്. അങ്ങനെ ഇത് സെഡിമെന്ററി റോക്സ് അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്സ് തന്നെയാണ്. ഇതിൽ ചൂടാകുമ്പോൾ അല്ലെങ്കിൽ പ്രഷർ കൂടുമ്പോൾ ഇതിൻ്റെ സ്വഭാവത്തിന് മാറ്റം വരാം. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വെള്ളം എടുത്തു കഴിഞ്ഞാൽ വെള്ളത്തെ ഡിഗ്രി സെൽഷ്യസ് അതായത് തണുപ്പ് അതിൻ്റെ ടെമ്പറേച്ചർ കുറവുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചാൽ അത് ഐസായിട്ട് മാറും, അതിൻ്റെ സ്വഭാവം മാറി, അപ്പോൾ അതിൻ്റെ പേര് മാറി. ഇനി അത് നല്ല ചൂടാക്കി കഴിഞ്ഞാൽ വീണ്ടും വെള്ളമായിട്ട് മാറി, അല്ല ചൂടാക്കി കഴിഞ്ഞാൽ നീരാവിയായിട്ട് അത് ആവിയായിട്ട് പോയി. അപ്പോൾ മൂന്ന് സ്റ്റേറ്റ് വെള്ളത്തിൽ നിൽക്കാൻ പറ്റും. അത് എങ്ങനെ മാറിയ സ്വഭാവം മാറുന്നത്? അവിടെ ടെമ്പറേച്ചർ മാറ്റം വരുമ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ റോക്കിലും എന്ത് വരുന്നുണ്ട്? ടെമ്പറേച്ചർ അല്ലെങ്കിൽ പ്രഷർ, ഹീറ്റ് മാറുന്നതിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ട്. അങ്ങനെ മാറ്റം വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം വന്ന് രൂപപ്പെടുന്ന റോക്കുകളെയാണ് മെറ്റമോർഫിക് റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് എന്താ വെച്ചാൽ സോൾഡിഫിക്, അതുപോലെ തന്നെ അത് ചോദിച്ച മറ്റൊന്നാണ് സ്ട്രാറ്റിഫൈഡ് റോക്സ്. സ്ട്രാറ്റിഫൈഡ് റോക്സും അൺസ്ട്രാറ്റിഫൈഡ് റോക്സും ഉണ്ട്. സ്ട്രാറ്റിഫൈഡ് റോക്സ് എന്ന് പറയുന്നത് റോക്ക് പാറകൾ രൂപപ്പെടുന്നത് ഓരോ പാളികളായിട്ട്, ഈ ഫിഗർ കണ്ടാൽ മനസ്സിലാക്കി, ഓരോ പാളികളായിട്ടാണ് ഈ റോക്ക് രൂപപ്പെട്ടത്. അപ്പോൾ ഓരോ പാളികളായിട്ടാണ് റോക്കുകൾ രൂപപ്പെടുന്നതെങ്കിൽ അത്തരം റോക്കുകളെയാണ് സ്ട്രാറ്റിഫൈഡ് റോക്ക് എന്ന് പറയുന്നത്. നോക്കുക, ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ഡിഫറൻറ്റ് ലെയേഴ്സ് ഇൻ സ്ട്രക്ചർ. ആ ഒരു പാറയുടെ മൊത്തം സ്ട്രക്ചർ വരെ ഡിഫറൻറ്റ് ലെയേഴ്സാണ്, ഓരോ ലെയറായിട്ട് രൂപപ്പെടും. അതുകൊണ്ട് തന്നെ അത് അടർത്തി എടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ തട്ടി കഴിഞ്ഞാൽ ആ ഒരു ലെയർ മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ സാധിക്കും. ദീസ് ലെയേഴ്സ് ആർ സെപ്പറേറ്റഡ് ബൈ പ്ലെയിൻസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ. ഒരു പ്ലെയിൻസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷനിലൂടെ ഇത് സെപ്പറേറ്റ് ചെയ്യുന്നത്, ഇത് സെഡിമെന്ററി റോക്സിൽ വരുന്ന ഒന്നാണ്. കാരണം അടിഞ്ഞു കൂടിയിട്ട് അത് റോക്കായി വരും, വീണ്ടും മറ്റൊരു ഒരു പാർട്ടിക്കിളാക്കി അതിൻ്റെ മേലെ അടിഞ്ഞു കൂടുന്നത്, അങ്ങനെ ഓരോ ലെയറായിട്ടാണ് ഇത് രൂപപ്പെടുന്നത്. ആ ഒരു പ്ലെയിനെ, പ്ലെയിൻ സ്ട്രാറ്റിഫിക്കേഷനിൽ ആ പ്ലെയിനെ പറയുന്ന പേരാണ് ക്ലീവേജ് പ്ലെയിൻ. ശ്രദ്ധിക്കുക, ക്ലീവേജ് പ്ലെയിൻ എന്ന് പറയുന്നത് സോൾഡിഫിക്കേഷനിൽ പ്ലെയിൻസ് ആയിട്ട് രൂപപ്പെടുമ്പോൾ ആ ഓരോ പ്ലെയിനെയാണ് ക്ലീവേജ് എന്ന് പറയുന്നത്. അതും ശ്രദ്ധിച്ചു വെക്കാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഇഗ്നിയസ് റോക്സ് ആണ്. അതായത് മോർട്ടൺ റോക്ക് സോൾഡിഫിക്കേഷൻ പ്രോസസ്സിൽ ഉണ്ടായി വരികയാണ്, അതിനെ പറയുന്നത് ഇഗ്നിയസ് റോക്സ് എന്നാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരള വാട്ടർ അതോറിറ്റി ഡ്രാഫ്റ്റ്മെൻ ഗ്രേഡ് 2 2006 വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നോക്കുക, ദ റോക്സ് വിച്ച് ആർ ഡെപ്പോസിറ്റഡ് ഇൻ ലെയേഴ്സ് ആൻഡ് ക്യാൻ ബി ഈസിലി സ്പ്ലിറ്റ് അലോങ് സച്ച് ലെയേഴ്സ് ഈസ് നോൺ ആസ്. ഒരു സ്ഥലത്ത് റോക്കുകൾ അടിഞ്ഞു കൂടും, പാളികളായിട്ട് അല്ലെങ്കിൽ ലെയേഴ്സായിട്ട് അടിഞ്ഞു കൂടുകയും ആ ലെയേഴ്സിനൊക്കെ ഈസി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യുകയാണെങ്കിൽ അത്തരം റോക്കുകൾ എന്താണ് പറയുന്നത്? ചോയ്സ് നോക്കിയിട്ട് വേണം ആൻസർ ചെയ്താൽ. അല്ല, ആദ്യം വരുന്ന അക്വസ് റോക്സ് ആണ്, പിന്നെ സെഡിമെന്ററി റോക്സ് ആണ്, മെറ്റമോർഫിക് റോക്ക് ആണ്, ബസാൾട്ട് ആണ്. അക്വസ് റോക്സ് ഇതിൽ ഓരോന്നും മാത്രം എന്തൊക്കെ നോക്കാം. എന്താണ് അക്വസ് റോക്സ് എന്ന് പറയുന്നത്? അക്വസ് റോക്സ് എന്ന് പറയുന്നത് റോക്സ് ഫോംഡ് ബൈ വാട്ടർ ആക്ഷൻ, വെള്ളത്തിന്റെ ആക്ഷൻ മൂലം രൂപപ്പെടുന്ന റോക്കുകളെയാണ് അക്വസ് റോക്സ് എന്ന് പറയുന്നത്. സച്ച് റോക്സ് മെയ്ഡ് ഓഫ് സെഡ്, ആ സെഡിമെന്റേഷൻ പ്രോസസ്സിലൂടെ നടക്കുന്നത്. സെഡിമെന്റേഷനിലെ ഒരു ഏജന്റ് ആണ് വാട്ടർ എന്ന് പറയുന്നത്. വാട്ടറിലൂടെ ഫ്ലോ ചെയ്ത് വന്നിട്ടാണ് റോക്ക് രൂപപ്പെടുന്നതെങ്കിൽ അത്തരം റോക്ക് നമുക്ക് എന്ത് പറയാം? അക്വസ് റോക്ക് എന്ന് പറയാം. ഈ ഒരു ക്വസ്റ്റ്യനിൽ ഇത് മാത്രം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, ബാക്കിയുണ്ട്. ബാക്കി മൂന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്താണ്. സെഡിമെന്ററി റോക്സ് എന്താ പറഞ്ഞാണ്, മെറ്റമോർഫിക് റോക്കും പറഞ്ഞാണ്, ബസാൾട്ടും പറഞ്ഞാണ്. സെഡിമെന്ററി റോക്സ് പറഞ്ഞാൽ അത് അടിഞ്ഞു കൂടിയിട്ട് രൂപപ്പെടുന്നതാണ്. മെറ്റമോർഫിക് റോക്ക് ക്യാരക്ടറിൽ ചേഞ്ച് വരാം, ബസാൾട്ട് എക്സാമ്പിൾ ആണ്.
ഓക്കെ അങ്ങനെ ആണെങ്കിൽ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് സെഡിമെന്ററി റോക്സ്. കാരണം ലേയേഴ്സ് ആയിട്ട് രൂപപ്പെടുന്ന റോക്കുകൾ സെഡിമെന്റേഷൻ പ്രോസസ്സിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഈസി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് വരുന്നത് സെഡിമെന്ററി റോക്സ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. പി ഡബ്ല്യു ഡി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസർ ഗ്രേഡ് 3 പോസ്റ്റിലേക്ക് 2006 ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ് ദ റോക്സ് വിച്ച് ആർ ഫോംഡ് ഫ്രം മോൾട്ടൺ മാഗ്മ കോൾഡ്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട അല്ലെങ്കിൽ പറയേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഓൾറെഡി നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത പറഞ്ഞ കാര്യമൊക്കെ തന്നെ ഉണ്ടാകത്തുള്ളൂ. അക്വസ് റോക്സ് പറഞ്ഞാണ്, ഇഗ്നസ് റോക്സ് പറഞ്ഞാണ്, മെറ്റമോർഫിക് റോക്സും സെഡിമെന്റേഷൻ റോക്സും പറഞ്ഞാണ്. അപ്പോൾ മോൾട്ടൺ മാഗ്മ തണുത്തുറച്ചുണ്ടാവുന്ന റോക്ക് എന്ന് പറയുന്നത് ഇഗ്നസ് റോക്സ് ആണ്. റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് എനിക്കറിയാം. പക്ഷേ ഏതൊക്കെ വർഷങ്ങളാണ് അത് ചോദിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും എത്ര തവണ അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരാനാണ് ഇത്തരം ക്വസ്റ്റ്യനൊക്കെ ഇവിടെ ഉൾപ്പെടുത്തുന്നത്. നോക്കാം, ഇതൊക്കെ ഈ ഒരു ക്ലാസിഫിക്കേഷൻ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, ഫോർത്ത് ക്വസ്റ്റ്യൻ. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റ് ഐ ടി ഐ ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ പോസ്റ്റിലേക്ക് 2006 വന്നിരുന്ന ക്വസ്റ്റ്യൻ ആണ്. നോക്കാം, വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് എൻ ഇഗ്നസ് റോക്സ്. താഴെ പറഞ്ഞതിൽ ഏതാണ് ഇഗ്നസ് റോക്സ്? സ്ലേറ്റ്, മാർബിൾ, സാൻഡ്സ്റ്റോണ്, ബസാൾട്ട്. ഇഗ്നസ് റോക്സ് എന്ന് പറഞ്ഞാൽ മോൾട്ടൺ മാഗ്മ തണുത്തുറച്ചുണ്ടാകുന്ന റോക്കാണ്. സ്ലേറ്റ് ആണോ, മാർബിൾ ആണോ, സാൻഡ്സ്റ്റോൺ ആണോ, ബസാൾട്ട് ആണോ, ഇതൊക്കെ ഓരോന്നും ഏതൊക്കെ കാറ്റഗറിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് വരുന്ന സ്ലേറ്റ്, അത് മെറ്റമോർഫിക് റോക്കാണ്. മാർബിൾ, അത് മെറ്റമോർഫിക് റോക്കാണ്. സാൻഡ്സ്റ്റോൺ സെഡിമെന്ററി റോക്സ് ആണ്. പിന്നെ ഇഗ്നസ് റോക്സിൽ വരുന്നത് ബസാൾട്ട് ആണ്. അപ്പോൾ ആ ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ബസാൾട്ട് ആണ്. അപ്പോൾ ഈ ഒരു 5 ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. തുടർച്ചയായിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് ഇത്തരം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചു വരുന്നത്.